ദൈവമേ കാത്തുകൊള്ളുകങ്ങ്, കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികന്നെ ഭവാബ്ദിക്കൂരാവിവൻ തോഴി നിൻപദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയ നിന്നിടും തൃക്കുപോലുള്ളം നിന്നില സ്പന്ദമാകണം. അനവസ്രാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ, ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പുഴകളും മായയും നിൻമഹിമയും നീയുമെന്നുള്ളിലാകണം. ജയിക്കുക മഹാദേവ ദീനാവനാപരായണ, ജയിക്കുക ചിതാനന്ദ ദയാ സിന്ധു, ജയിക്കുക ആഴമേറും നിൻമഹസ്തമാഴിൽ ഞങ്ങളാകവേ. ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം, ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം. ബഹുമാന്യരെ, എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് നവംബർ 1. നമ്മുടെ കേരള സംസ്ഥാനം രൂപീകരിച്ചിട്ട് 64 വർഷം പിന്നിടുന്നു. ഏവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ കേരളപ്പിറവി ദിനാശംസകൾ. നമ്മുടെ നാട് കേരളം ദൈവത്തിന്റെ സ്വന്തം നാട്. കറുത്ത പൊന്നെന്ന കുരുമുളക് നൽകിയ, സുഗന്ധവ്യഞ്ജന റാണി എന്ന ഏലം നൽകിയ, അതുപോലെ കഥകളി നൽകിയ, സമ്പൂർണ്ണ സാക്ഷരത നൽകിയ, സാംസ്കാരിക സമ്പന്നത നൽകിയ, കടലിനക്കരെ ഉള്ളവരെ പോലും അതിശയിപ്പിച്ച നമ്മുടെ സ്വന്തം നാട്. വിനോദസഞ്ചാരികളുടെ പറുദീസയാണ് നമ്മുടെ കൊച്ചു കേരളം. കടല് കാണുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കടലും, കര കാണുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കരയും, കാട് കാണുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കാടും, മലനിരകൾ കാണുവാൻ ആഗ്രഹിക്കുന്നവർക്ക് മലനിരകളും, കുളിര് വേണമെന്നുള്ളവർക്ക് കുളിരും, വെയില് വേണമെന്നുള്ളവർക്ക് വെയിലും, അങ്ങനെ സ്വർഗ സമാനമായ നാടാണ് നമ്മുടെ കേരളം. പക്ഷെ ഇന്ന് കേൾക്കുന്ന പല സംഭവങ്ങളും നമ്മളെ ആശങ്കാകുലരാക്കുന്നുണ്ട്. പ്രകൃതി പോലും നമ്മളെ കൈയൊഴിയുന്ന ഒരവസ്ഥ. സാംസ്കാരിക കേരളം ലജ്ജിച്ച് തല താഴ്ത്തേണ്ട പല സംഭവങ്ങളും നമുക്ക് ചുറ്റിനും അരങ്ങേറുന്നു. ലോകത്തെ കാൽക്കീഴിലാക്കിയ കൊറോണ വൈറസ്, അതിനെതിരെയും നമ്മുടെ കൊച്ചു കേരളം പൊരുതി. പക്ഷേ നമുക്ക് പിടിച്ചു നിൽക്കാനായില്ല. എന്തൊക്കെ ദുരന്തങ്ങൾ നമ്മളെ ഭയപ്പെടുത്തിയാലും നമ്മൾ ഒരുമയോടെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും വിശ്വാസങ്ങളെയും നാളിതുവരെ ഒരു കുടക്കീഴിൽ നിർത്തുവാനായത് മലയാളികളുടെ ഒരൊറ്റ വിശ്വാസവും വികാരവും കൊണ്ടാണ്. നമ്മുടെ നാട്, നമ്മുടെ കേരളം. ഇന്നലകളെ പോലെ നാളെയും കേരളപ്പിറവി ദിനം ആചരിക്കുവാൻ നമുക്കാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഓൺലൈൻ ക്ലാസ്സുകളിൽ നിന്നിറങ്ങി വിദ്യാലയമുറ്റത്ത് പാറിപ്പറക്കുന്ന നിങ്ങളുടെ ബാല്യത്തിന്റെ ഭാഗമാകാൻ ഞങ്ങൾ അധ്യാപകർക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നന്ദി, നമസ്കാരം. നിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും കണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ നിലയാടും കുളിരുലാവും നാട്, നിറപൊലിയേകാമെന്നരിയ നേരിനാ പുതുവിള നേരുന്നോരിനിയ നാടിതാ പാടാ കുട്ടനാടിൻ നീളം. കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം
കലമേളം കവിത പാടും തീരം കണ്ണോടു കരിയുടും മണ്ണുയിരും മണമോ പെണ്ണിനു വിയർപ്പാലേ മറുമണമോ ഞാനോല പച്ചവള പൊന്നും തെളിക്കൊലുസ പെണ്ണിവൾ കളമാറ്റും കളമൊഴിയാ കൊച്ചികൾ പകൽ നീളെ കിനാ കാണും ഒട്ടിടും അനുരാഗ കരൾ പോലെ മണ്ണിനും ഇവൾ പോലെ മനം തുടിക്കും പാടാ കുട്ടനാടിൻ നീളം കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം പുഴയോരം കളമേളം കവിത പാടും തീരം കാടും മേടും പുഴകളും കായലുകളും നിറഞ്ഞ പുണ്യഭൂമി സഹ്യനും സമുദ്രത്തിനുമിടയിൽ ദൈവം നൽകിയ വരദാനം കേരള സംസ്ഥാനം പിറവിയെടുത്ത സുദിനം മലയാളിക്ക് അഭിമാനത്തിന്റെ നിമിഷം. ഈ പുണ്യദിനത്തിൽ ഏവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ കേരള പിറവി ദിനാശംസകൾ. കേരളം എന്ന കസവ് കൊടിക്ക് കീഴിൽ നാം കേരളീയരായി മാറിയതിന്റെ 64ാമത് വാർഷികമാണല്ലോ നാം ഇന്ന് ആഘോഷിക്കുന്നത്. 1956 നവംബർ 1-നാണ് പഴയ മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്നീ പ്രദേശങ്ങൾ ഭാഷാടിസ്ഥാനത്തിൽ ഒത്തുചേർന്ന് നാം മലയാളികളുടെ കേരളമായി മാറിയത്. കേരള പിറവി മുതൽ ഇന്ന് വരെ എത്തി നിൽക്കുന്ന കേരളം കൈവരിച്ച നേട്ടങ്ങൾ വളരെ വലുതാണ്. സവിശേഷമായ ഒരു സമൂഹമാണ് നമ്മുടേത്. സാമ്പത്തിക വളർച്ചയ്ക്കൊപ്പം സാമൂഹിക നേട്ടങ്ങളും നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ലോകത്തിന്റെ എല്ലായിടത്തും മലയാളികൾക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞു. ഉയർന്ന സാംസ്കാരിക ബോധമുള്ളവരും സമ്പന്നമായ കലാപാരമ്പര്യത്തിന് ഉടമകളുമാണ് കേരളീയർ. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ചിരുന്ന നാടാണ് നമ്മുടേത്. എന്നാൽ ഇന്ന് തുറക്കഥകളാകുന്നത് പ്രകൃതി ദുരന്തങ്ങളാണ്. മലയാളികളായ നമ്മെ മലയാളിയാക്കി മാറ്റിയ മലയാള ഭാഷയെ നാം മറന്നു തുടങ്ങി. ജനാധിപത്യവും സാമൂഹ്യ നീതിയും ഇന്ന് വലിയ രീതിയിൽ വെല്ലുവിളി നേരിടുന്നു. വിവാദങ്ങളുടെ എണ്ണം ദിവസേന വർദ്ധിക്കുന്നു. തുടക്കത്തിൽ ശക്തമായി പ്രതിരോധിക്കാൻ സാധിച്ചുവെങ്കിലും കുറച്ചു മാസങ്ങളായുള്ള കോവിഡ് കണക്കുകൾ ഭയപ്പെടുത്തുന്നതാണ്. സ്ത്രീകളുടെ സുരക്ഷിതത്വം ഇന്ന് ഒരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുന്നു. സ്ത്രീകളെ രണ്ടാംകിട പൗരന്മാരായി കൽപ്പിച്ചിരുന്ന ഒരു പ്രവണത കേരളത്തിൽ നിലനിന്നിരുന്നു. ഭൂരിപക്ഷം സ്ത്രീകളും പാരതന്ത്ര്യം അനുഭവിച്ചിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അവഗണനയുടെയും അടിച്ചമർത്തലിന്റെയും കഥകൾ മാത്രം കേട്ടിരുന്ന കേരളത്തിൽ ഇച്ഛാശക്തിയോടെ പ്രവർത്തിക്കാൻ സ്ത്രീകൾ പ്രാപ്തരായിരിക്കുന്നു. എല്ലാ മേഖലകളിലും മുന്നേറാൻ സ്ത്രീകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയ രംഗത്തും ഭരണരംഗത്തും വ്യാപാര വാണിജ്യ രംഗത്തും കലാസാഹിത്യ രംഗത്തും കായിക രംഗത്തും സ്ത്രീകൾ ചെന്നെത്തിയിരിക്കുന്നു. നമ്മുടെ ആരോഗ്യമന്ത്രി കെ ശൈലജ ടീച്ചർ, വനിതാ DGP ശ്രീലേഖ IPS, കേരളത്തിന്റെ വാനമ്പാടി KS ചിത്ര, വ്യാവസായിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ബീന കണ്ണൻ, കായിക രംഗത്ത് തിളക്കമാർന്ന നേട്ടം കൈവരിച്ച PT ഉഷ, ഷൈനി വിൽസൺ, മിസൈൽ വുമൺ ടെസി തോമസ് എന്നിവർ ഇതിന് ഉദാഹരണങ്ങളാണ്. വളരെയേറെ നേട്ടങ്ങൾ കേരളം കൈവരിച്ചിട്ടുണ്ടെങ്കിലും കുട്ടികൾക്കും സ്ത്രീകൾക്കും നേരെയുള്ള അതിക്രമങ്ങൾ കേരളത്തിൽ ഇന്നും കൂടി വരുന്നു. മാനസിക പിരിമുറുക്കങ്ങളിൽ കഴിയുന്ന ബാല്യങ്ങളുടെ എണ്ണവും ആത്മഹത്യാ നിരക്കുകളും കേരളത്തിൽ ഇന്നും കൂടി വരുന്നു. ഇനി അങ്ങോട്ട് എങ്ങനെയെന്നുള്ള വെളിച്ചമുള്ള ചിന്തയാണ് നമുക്ക് വേണ്ടത്. ജാതിഭ്രാന്തും അനാചാരങ്ങളും ഇനി ഒരിക്കലും ഈ മണ്ണിൽ വേര് പടർത്തിക്കൂടാ. നമ്മുടെ ജനാധിപത്യ ജീവിത രീതി ഒരിക്കലും നഷ്ടമാകരുത്. നമുക്ക് നേട്ടങ്ങളുണ്ട്, എന്നാൽ നേടാൻ ഇനിയുമേറെയുണ്ട്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന വിളിപ്പേര് അതിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ കേരളത്തിന്റെ സ്വന്തമായി നിലനിർത്താൻ ഓരോ കേരളീയനും ശ്രമിക്കാം. ഭാരതം എന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളം എന്ന് കേട്ടാലോ തിളക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന വള്ളത്തോളിന്റെ വരികൾ നാം ഓരോരുത്തരുടെയും ഹൃദയത്തിൽ പതിയേണ്ടതാണ്. ഒരു കുടുംബത്തിന്റെ, ഒരു ദേശത്തിന്റെ, ഒരു രാഷ്ട്രത്തിന്റെ ഉയർച്ചയ്ക്ക് എന്നെന്നും പ്രധാന പങ്ക് വഹിക്കുന്നത് സ്ത്രീകളായിരിക്കും. കാരണം അവരാണല്ലോ ഒരു പുതുതലമുറയെ വാർത്തെടുക്കുന്നത്. പേടിയും ഉത്കണ്ഠയും ഒട്ടുമില്ലാതെ മന്ദഹസിക്കുന്ന പെൺകുട്ടികളെയാണ് നമുക്ക് വേണ്ടത്. അവരുടെ മനസ്സിൽ തെളിയുന്ന ദീപങ്ങളുടെ പ്രകാശത്താലാണ് നമ്മുടെ കേരളം ശോഭിക്കേണ്ടത്. ആ ദീപങ്ങൾ കെടാതെ സൂക്ഷിക്കേണ്ടത്
ഓരോ കേരളീയന്റെയും കടമയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. എന്റെ എല്ലാ കൂട്ടുകാർക്കും എന്റെ കേരളപ്പിറവി ദിനം ആശംസകൾ. നമസ്കാരം. അറബിക്കടലിന്റെ അരികിലുറങ്ങുന്ന ശാലീന സുന്ദരിയായ എന്റെ കേരളം, മണ്ണിന്റെ മണവും കുന്നലിന്റെ സൗരഭ്യവും തെങ്ങോലത്തൻ താളവുമായി നമ്മുടെ ഉള്ളിൽ എന്നും തുടികൊട്ടുന്ന മലയാളം, ഏവർക്കും എന്റെ കേരളപ്പിറവി ആശംസകൾ. കണ്ടോ കണ്ടോ പുത്തരിപ്പാടം, പാടിയിട്ട് കൊയ്യണ നല്ലൊരു പാടം. കണ്ടോ കണ്ടോ പുത്തരിപ്പാടം, പാടിയിട്ട് കൊയ്യണ നല്ലൊരു പാടം. നാടകം മാറിയാലും പാടങ്ങൾ പോയാലും പാടിയിട്ട് കേക്കണ നാടൻ പാട്ട് ഞമ്മളും പാടണുണ്ടേ. നാടകം മാറിയാലും പാടങ്ങൾ പോയാലും പാടിയിട്ട് കേക്കണ നാടൻ പാട്ട് ഞമ്മളും പാടണുണ്ടേ. കണ്ടോ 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 പുത്തരിപ്പാടം. കരിങ്കാറ് പോയത് കണ്ടോ, മാനം തെളിഞ്ഞത് കണ്ടില്ലേ പെണ്ണെ. കള്ളക്കരിങ്കാറ് പോയത് കണ്ടോ, മാനം തെളിഞ്ഞത് കണ്ടില്ലേ പെണ്ണെ. സൂര്യൻ തെളിയണ നേരത്ത് കുത്താടൻ പാടത്ത് വിത്ത് വിതയ്ക്കാൻ പോകണ്ടേ പൊന്നെ കുഞ്ഞാത്തുനെ വാ. സൂര്യൻ തെളിയണ നേരത്ത് കുത്താടൻ പാടത്ത് വിത്ത് വിതയ്ക്കാൻ പോകണ്ടേ പൊന്നെ കുഞ്ഞാത്തുനെ വാ. കണ്ടോ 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 പുത്തരിപ്പാടം. കേറി പോകണ്ടേ പൊന്നെ, കുയിലമ്മ പാട്ടൊന്നു കേൾക്കണ്ടേ മുത്തേ. കുന്നും മല കേറി പോകണ്ടേ പൊന്നെ, കുയിലമ്മ പാട്ടൊന്നു കേൾക്കണ്ടേ മുത്തേ. കുന്നിൻ ചെരുവിലെ വെള്ളമെടുത്തിട്ട് ഉള്ളിന്റെ കാളിച്ച മാറ്റണ്ടേ പൊന്നെ കുഞ്ഞാത്തുനെ വാ. ചെരുവിലെ വെള്ളമെടുത്തിട്ട് ഉള്ളിന്റെ കാളിച്ച മാറ്റണ്ടേ പൊന്നെ കുഞ്ഞാത്തുനെ വാ. സ്നേഹത്തിൻ വിത്തെല്ലാം പോയില്ലേ കണ്ണേ, വിത്തുകളെല്ലാം പതിരായി മോളെ. സ്നേഹത്തിൻ വിത്തെല്ലാം പോയില്ലേ കണ്ണേ, വിത്തുകളെല്ലാം പതിരായി മോളെ. ഒന്നിച്ചു നിക്കണ നേരത്ത് ഞമ്മണ്ട ചാളയില് കൊത്തിപ്പിരിയൽ പതിവല്ലേ പൊന്നെ കുഞ്ഞാത്തുനെ വാ. നമ്മുടെ കേരള സംസ്ഥാനം രൂപീകരിച്ചിട്ട് 64 വർഷങ്ങൾ പിന്നിടുന്ന അഭിമാന നിമിഷങ്ങളിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നു പോകുന്നത്. കോവിഡ് എന്ന മഹാമാരിയെ അതിജീവിക്കുവാനും നമ്മുടെ വിദ്യാലയമുറ്റത്ത് കുഞ്ഞുങ്ങൾക്ക് പൂമ്പാറ്റകളെപ്പോലെ പാറിക്കളിച്ചുകൊണ്ട് വിജ്ഞാനമാകുന്ന തേൻ നുകരുവാനും എത്രയും പെട്ടെന്ന് സാധ്യമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവർക്കും സ്നേഹപൂർവ്വം കേരളപ്പിറവി ദിനാശംസകൾ. നമസ്കാരം. ഇന്ന് നവംബർ 1 കേരളപ്പിറവി ദിനം. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്ന കേരള സംസ്ഥാനം ഉണ്ടായ ദിനം. ഇന്ന് നമ്മുടെ മനോഹരമായ നാടിന് 64 വയസ്സ്. എന്നാൽ കേരളം ഉണ്ടായതിനെ കുറിച്ച്
ഒരൈതിഹ്യമുണ്ട്. ജമദഗ്നി മഹർഷിയുടെ പുത്രനായ രാമനായി മഹാവിഷ്ണു അവതരിച്ചു. വീരനായ രാമൻ തന്റെ ആയുധമായ പരശു എന്ന മഴുവിന്റെ പേരും ചേർത്ത് പരശുരാമനായി അറിയപ്പെട്ടു. അഹങ്കാരികളായ രാജാക്കന്മാരുമായി യുദ്ധം ചെയ്ത് പരശുരാമൻ നാട്ടിൽ സന്തോഷവും സമാധാനവും നിലനിർത്തി. ശേഷം തപസ്സിരിക്കാൻ സ്ഥലമന്വേഷിച്ച് വനത്തിലെത്തിയ പരശുരാമന്റെ മുൻപിൽ വരുണദേവൻ പ്രത്യക്ഷപ്പെട്ടു. കടലിൽ മഴുവെറിഞ്ഞ് ഭൂമി എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ പരശുരാമൻ മഴുവെറിഞ്ഞുണ്ടായതാണ് കേരളം എന്നാണ് ഐതിഹ്യം. അതുപോലെ കേരം തെങ്ങും കേരള നാട് കേരളമായി മാറിയത് മറ്റൊരു കഥ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം ഒരേ ഭാഷ സംസാരിക്കുന്ന സ്ഥലങ്ങൾ ചേർന്ന് പല സംസ്ഥാനങ്ങളായി. അങ്ങനെ മലബാർ, കൊച്ചി, തിരുവിതാംകൂർ പ്രദേശങ്ങൾ ചേർന്ന് 1956 നവംബർ 1 കേരളം പിറന്നു. നിങ്ങൾക്കറിയാമോ, നമ്മുടെ കൊച്ചു കേരളം മറ്റു സംസ്ഥാനങ്ങളെക്കാൾ വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിലുമൊക്കെ വളരെ മുന്നിലാണ്. പലവിധ വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും എല്ലാവരും നമ്മുടെ നാട്ടിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിയുന്നു. കെടുതികളെ ഒറ്റക്കെട്ടായി പൊരുതി തോൽപ്പിക്കുന്നു. അങ്ങനെ എത്ര മനോഹരമാണ് നമ്മുടെ നാട്. മലകളും പുഴകളും കാവുകളും പാടങ്ങളും തീരങ്ങളും ഒക്കെ നിറഞ്ഞ കേരളത്തിനെ കുറിച്ച് ഒരു പാട്ടായാലോ? ദൂരെ ദൂരെ മാമലകൾ, എങ്ങുമെങ്ങും പൂമരങ്ങൾ, പച്ചയിൽ കുളിച്ചു നിൽക്കും എന്റെ കേരളം. ഒഴുകും കാട്ടരുവികൾ, പൊന്നണിഞ്ഞ വയലുകളും, കടലല ഉമ്മ വയ്ക്കും എന്റെ കേരളം. ദൂരെ ദൂരെ മാമലകൾ, എങ്ങും എങ്ങും പൂമരങ്ങൾ, പച്ചയിൽ കുളിച്ചു നിൽക്കും എന്റെ കേരളം. ഒഴുകും കാട്ടരുവികൾ, പൊന്നണിഞ്ഞ വയലുകളും, കടലല ഉമ്മ വയ്ക്കും എന്റെ കേരളം. എല്ലാവർക്കും എന്റെ കേരളപ്പിറവി ആശംസകൾ. കേരളം കേരളം കേളി കൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമമിൻ കേരളം. പൂവണി പൊന്നും ചിങ്ങപ്പൂവിളി കേട്ടുണരും പൊന്നെല്ലിൻ പാടത്തിലൂടെ, മാവേലി മന്നന്റെ മാണിക്യ തേരുവരും മാനസ പൂക്കളങ്ങളാടും ആടും. കേരളം കേരളം കേളി കൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമമിൻ കേരളം. നീരദമാലകളായി പൂവിടും മാനം കണ്ടു നീല നദീ ഹൃദയം പാടും, തോണിപ്പാട്ടലിയുന്ന കാറ്റത്തു തുള്ളുമോളം കൈകൊട്ടിപ്പാട്ടുകൾ തന്മേളം മേളം. കേരളം കേരളം കേളി കൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമമിൻ കേരളം. കേരളം കേരളം കേളി കൊട്ടുയരുന്ന കേരളം, കേളി കദംബം
പൂക്കും കേരളം കേരകേലി സദനമമിൻ കേരളം. കാലിലൊന്ന് back in my homeland, singing show me the road and I'll be right there. I'd do anything to feel the wind in my hair. I'd go far as it takes and I won't even care. I'll sing കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചുവെണ്ണി കുയിലാളി കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. Oh, this is not
ആകെക്കൂടെയുള്ള ഒരേ ഒരു സ്ത്രീക്ക് അസുഖം വന്നു. അവൾ ജോലികളുടെ തിരക്കിൽ ഉന്മത്തനായ വെളിച്ചപ്പാടിനെ പോലെ വീട് മുഴുവൻ ഓടി നടന്നവളായിരുന്നു. അവളുടെ ഒട്ടിയ കവിളുകളും മെലിഞ്ഞ കാലുകളും നോക്കി മക്കൾ പറയുമായിരുന്നു, അമ്മേ, അമ്മ ഒരു കോലാട് തന്നെ. അവർ അവളെ ഒരു വീൽചെയറിലിരുത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയപ്പോൾ അടഞ്ഞുപോയ കണ്ണുകൾ തുറന്നവൾ പറഞ്ഞു, വിടൂ, എന്നെ വിടൂ, അതാ പരിപ്പ് കരിഞ്ഞ മണം വരുന്നു. ഈ അമ്മമാരുടെ പെൺകുഞ്ഞുങ്ങളായ ഞങ്ങൾ ആളിക്കത്തുന്ന മനസ്സോടെ കൂർത്ത കണ്ണുകളോടെ ഉറ്റുനോക്കുകയാണ്. ഈ ലോകം പെൺകുഞ്ഞുങ്ങളുടേതാണ് എന്ന് ഞങ്ങൾ ആവർത്തിച്ചു പറയുകയാണ്. വിടർന്നു കൊഴിയുന്ന പൂക്കളല്ല, ജ്വലിച്ചാൽ സർവ്വം ദഹിപ്പിക്കാനാകുന്ന അഗ്നിയാണ് പെണ്ണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈ കേരള പിറവി ദിനാഘോഷത്തിൽ ഞങ്ങൾ പെൺകുട്ടികൾ ഒറ്റക്കെട്ടായി നിൽക്കും, നമ്മുടെ നല്ലൊരു നാളേക്കായി. ഇനി ഇവിടെ ഒരു പെൺകുഞ്ഞിന്റെയും നിലവിളി മുഴങ്ങാതിരിക്കട്ടെ. ഞങ്ങളുടെ നേരെ അക്രമങ്ങൾ ഉണ്ടായാൽ നോ എന്ന് പറയേണ്ടടുത്ത് പറയുക തന്നെ ചെയ്യും. നോ മീൻസ് നോ. മുഴുവൻ സ്ത്രീ സമൂഹത്തിനും വേണ്ടി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ കവിത സമർപ്പിക്കുന്നു. മലയാളത്തിലെ പ്രശസ്ത കവയിത്രിയും കേരളത്തിന്റെ പ്രശ്നങ്ങളിൽ ശ്രദ്ധാലുവായ പരിസ്ഥിതി പ്രവർത്തകയുമാണ് ശ്രീമതി സുഗതകുമാരി. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ മുൻ ചെയർപേഴ്സണായിരുന്ന സുഗതകുമാരി ടീച്ചറിന്റെ ശ്രദ്ധേയമായ കവിതയാണ് വനിതാ കമ്മീഷൻ. അവൾ വീണ്ടുമിൻ മുന്നിൽ വന്നിരുന്നു, മിഴിയും കവിളും നനഞ്ഞിരുന്നു. പഴയ പഴയ കഥയുമായി അവളിന്നുമിൻ മുന്നിൽ വന്നിരുന്നു. പതിവു പ്രേമത്തിൻ കഥയുമായി, പതിവു ചതിതൻ വ്യഥയുമായി, പറയാൻ ചുമടിൻ വിളപ്പുമായി അവളിന്നുമിൻ മുന്നിൽ വന്നിരുന്നു. അടികൊണ്ടു നീലിച്ച കവിളുമായി, മടിയിൽ മയങ്ങും കിടാവുമായി, കുടി നിർത്തുവാൻ മന്ത്രമൊന്നു തേടി അവളിന്നുമിൻ മുന്നിൽ വന്നിരുന്നു. ഒക്കത്തൊരുണ്ണിയെ ചേർത്തണച്ചും മറ്റൊന്നിനെ പിഞ്ചു കൈ പിടിച്ചും ഇവരുടെ അച്ഛൻ വെടിഞ്ഞു പോയി. ഇന്നിടനിഞ്ഞു പൊട്ടിക്കരഞ്ഞു ചൊല്ലാൻ വാടി വിയർത്ത മുഖവുമായി, വല്ലാതെ വീർത്ത വയറുമായി, കണ്ണീരു വറ്റിയ കണ്ണുമായിട്ടെന്നും അവൾ മുന്നിൽ വന്നിരുന്നു. തൊഴിൽ നീട്ടി മെല്ലെ വിളിച്ചിറക്കി, അഴിയിട്ട കൂട്ടിലടച്ചൊതുക്കി, പലരുടെ പശിയാറ്റാൻ മുന്നിൽ നിർത്തി, സകലതും സകലതും നഷ്ടമാക്കി. പിന്നെ പിടിക്കപ്പെടുന്ന നേരം പിന്നിവൾ ചീത്തയാണിന്നു ചൊല്ലി ദൂരേക്കെറിയവേ കൺകൾ പൂട്ടി പേരുകളെല്ലാം വിളിച്ചു ചൊല്ലി. ഉയിർ പേടിച്ചോടിക്കിതച്ചുകൊണ്ട് കരയുവാൻ പോലും മറന്നുകൊണ്ട് പിന്നവൾ ഭ്രാന്തിൻ നിഴലുമായി എൻ മുന്നിൽ ഇന്നലെ വന്നിരുന്നു. 8 വയസ്സിന്റെ അമ്പരപ്പാം കുട്ടിയെ തന്നോടു ചേർത്തു നിർത്തി, എന്നെ രണ്ടാമതു കെട്ടിയോൻ എൻ കുഞ്ഞിന്നു ചീത്തയാം രോഗമേകി. പൊന്നുമോളാണിവൾ കാത്തിടേണം, കൊന്നിട്ടവനെ ഞാൻ വന്നു കൊള്ളാം. മകളെ ഏൽപ്പിച്ചിട്ടു ജയിലിലേറാൻ അവളിന്നുമെൻ മുന്നിൽ വന്നിരുന്നു. നൊന്തു പെറ്റുള്ളൊരു മക്കളെല്ലാം കെങ്കേമരായി കഴിഞ്ഞുവെന്നും എല്ലാം എഴുതിക്കൊടുത്തുവെന്നും ചെല്ലുകിൽ ആട്ടിക്കളയുമെന്നും
അവരോടു വല്ലായ്മയില്ല തെല്ലും, അവർ വെറും കുട്ടികൾ മാത്രമെന്നും. ഒരുവനു തെല്ലു കുറഞ്ഞുവെന്നാൽ പലവട്ടം കോടതി കെട്ടിയെന്നും. ഇനി വയ്യ എന്നും മനസ്സു മങ്ങി മിഴിമങ്ങി ആകിത്തളർന്ന് കൂനി തല ചായ്ക്കാനിടമൊന്നു തേടി മുന്നിൽ അവൾ അമ്മ വടിയൂന്നി വന്നിരുന്നു. അഴലാർന്നൊരമ്മതൻ കൈപിടിച്ചോൾ അപമാനമിന്തെന്നറിഞ്ഞിടാത്തോൾ കുഞ്ഞു പാവാട ഞൊറിവുയർത്തി എന്നെ നോവിച്ചിന്നു കാട്ടുവാനായി ഒരു കൊച്ചു പൈതലായി വിങ്ങി വിങ്ങി അവളിന്നുമെൻ മുന്നിൽ വന്നിരുന്നു. അലിയാത്ത കണ്ണും കരളുമായി നിയമം പറഞ്ഞ് ഹസിച്ചു തള്ളി 100 വട്ടം നടത്തിയോരേ എരിതീയിൽ വീഴുന്നു ശാപമേകി മകൾ എന്റെ പൈതൽ എന്നമ്മ പെങ്ങൾ അവളിന്നുമെൻ മുന്നിൽ വന്നിരുന്നു. അവളിന്നുമെൻ മുന്നിൽ വന്നിരുന്നു. നന്ദി. കുത്തരിവാളാലെ പെണ്ണെ മാടത്തു പോകാലോ, പുത്തരി നെല്ലിനെ വാരിയെടുക്കുമ്പം മുറ്റത്തു കൂടാലോ. മേഘം വന്നാൽ പെരുമഴ മേഘം വന്നാൽ നെല്ലുംകളത്തിൽ കറ്റമെതിക്കൂല. നീട്ടിക്കൊയ്തേ നിഴലിനും നീളം വെച്ചേ, കുത്തരിവാളാലെ പെണ്ണെ മാടത്തു പോകാലോ, പുത്തരി നെല്ലിനെ വാരിയെടുക്കുമ്പം മുറ്റത്തു കൂടാലോ. മേഘം വന്നാൽ പെരുമഴ മേഘം വന്നാൽ നെല്ലുംകളത്തിൽ കറ്റമെതിക്കൂല. പഞ്ചാരിപ്പാടത്ത് വെള്ളം പൊങ്ങണ നേരത്ത് ചെറുതോണിയിൽ കൊയ്യാൻ പോകാലോ. പഞ്ചാരിപ്പാടത്ത് വെള്ളം പൊങ്ങണ നേരത്ത് ചെറുതോണിയിൽ കൊയ്യാൻ പോകാലോ. ചിരുദേവി ഓർത്തിരിക്ക് മലദൈവങ്ങൾ തുണച്ചാൽ ഈ ആണ്ടിൽ ഒരു കുഞ്ഞെ തരുമോ നീതിന്റെ എന്താരോ. വീട്ടിക്കൊയ്തേ നിഴലിനും നീളം വെച്ചേ, തിന്തിനിതാരോ കഥ കഥ തിന്തിനിതാരോ. കൊയ്ത്തരിവാളാലെ പെണ്ണെ മാടത്തു പോകാലോ, പുത്തരി നെല്ലിനെ വാരിയെടുക്കുമ്പം മുറ്റത്തു കൂടാലോ. മേഘം വന്നാൽ പെരുമഴ മേഘം വന്നാൽ നെല്ലുംകളത്തിൽ കറ്റമെതിക്കൂല. കുന്നോലിത്താഴത്ത് ഞാറു വയ്ക്കണ നേരത്ത് തിരുവോണത്തുമ്പിൻ തുള്ളാലോ. കുന്നോലിത്താഴത്ത് ഞാറു വയ്ക്കണ നേരത്ത് തിരുവോണത്തുമ്പിൻ തുള്ളാലോ. തിരുതാളി നീ മുറിക്ക് മറുകാര്യങ്ങൾ മറക്ക് ഈ ഓണം ചെറുപെണ്ണിൻ കല്യാണവും പൊടി പൊടിക്കാം. വീട്ടിക്കൊയ്തേ നിഴലിനും നീളം വെച്ചേ, തിന്തിനിതാരോ കഥ കഥ തിന്തിനിതാരോ. കൊയ്ത്തരിവാളാലെ പെണ്ണെ മാടത്തു പോകാലോ, പുത്തരി നെല്ലിനെ വാരിയെടുക്കുമ്പം മുറ്റത്തു കൂടാലോ.
മേഘം വന്നാൽ പെരുമഴ മേഘം വന്നാൽ നെല്ലുംകളത്തിൽ കറ്റമെരിക്കൂല. തീറ്റിക്കൊയ്ത് നിഴലിനും നീളം വെച്ചേ തിന്തി വീണ്ടാരോ കഥ കഥ തിന്തി വീണ്ടാരോ. നമസ്കാരം.
പ്രകൃതിയുടെ സൗന്ദര്യ ചഷകം പോലെ സഹ്യന്റെ മടിത്തട്ടിൽ വിശ്രമം കൊള്ളുന്ന കേരളത്തിന്റെ 64ാമത് ജന്മദിനമാണ് ഇന്ന്. പ്രകൃതിയെയും ജന്മനാടിനെയും അമ്മയെപ്പോലെ സ്നേഹിക്കുക, കല, സംസ്കാരം എന്നിവയെ പരിപോഷിപ്പിക്കുക എന്ന സന്ദേശമാണ് നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുവാനുള്ളത്. ഏവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ കേരളപ്പിറവി ദിന ആശംസകൾ. നന്ദി.